ഹായ്. അപ്പോൾ എന്നും എന്നും ഞാൻ വീഡിയോ ഇടുന്നുണ്ടല്ലോ, എല്ലാവരും കാണുന്നുണ്ടോ? ആർക്കറിയാം, കുറച്ച് വ്യൂസൊക്കെ ഉള്ളൂ, എല്ലാവരും ഒന്നും കാണുന്നില്ല എന്നുള്ളതാണ് സാരം. അപ്പോൾ നമുക്ക് തുടങ്ങാം. എല്ലാവരും വാ, ഒരു കൊച്ച് സ്നാക്സ് ഉണ്ടാക്കുന്ന, അത് നമ്മൾ മറ്റുള്ളവരുണ്ടാക്കുന്ന ഒരു പാചകവുമായിട്ട് ബന്ധമില്ല, കാരണം അത് നമ്മുടെ തന്നെ ഒരു കണ്ടുപിടുത്തം. അപ്പോൾ നമുക്ക് ആ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങിനെ നമുക്ക് കുക്കറി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് അത് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്ക് അവിടെ ഇങ്ങനെ ഉടയ്ക്കാം, ഉടച്ചുടച്ചിട്ട് കൊടുക്കാം. നമ്മൾ പണ്ടൊക്കെ പിള്ളേരൊക്കെ കൊടുക്കാനായിട്ട് ഇതിനെ കുടയ്ക്കൂലേ, അതേപോലെ ഇങ്ങനെ ഉടച്ച് ഉടച്ച് വിട്ട് കൊടുക്കാം. എന്തിനാണെന്നറിയാമോ? ഇതൊരു ചായ കുടിക്കാനൊക്കെ നമുക്ക് തയ്യാറാക്കാം. മക്കളൊക്കെ സ്കൂളിൽ നിന്നും ഒക്കെ വരുമ്പോൾ അവരൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടപ്പെടും. എളുപ്പത്തിൽ വലിയ ആഡംബരമൊന്നും ഇല്ലാത്തൊരു സ്നാക്സ് കേട്ടാ. അതാണ് നന്നായിട്ട് അതേ ഉടച്ചെടുത്തിട്ടുണ്ട് കണ്ടാ, പുട്ടുപോലെയെന്ന് അറിയില്ലേ, അതേപോലെ ഉടച്ചെടുത്ത്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോണേന്ന് പറഞ്ഞാൽ, ഒരു സവാളയും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ അരിഞ്ഞുകൊണ്ട് വരാം. എന്നിട്ട് ഇതെല്ലാം കൂടെ അതൊന്ന് വഴറ്റിയിട്ട് ഇതും കൂടെ ഇട്ട് യോജിപ്പിച്ച് നമ്മുടെ സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാം, സ്നാക്സ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ നമുക്ക് സവാളയൊക്കെ അരിഞ്ഞെടുക്കാം. സവോള, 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 ഇഞ്ചി, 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 പച്ചമുളക്, വെളുത്തുള്ളി, വെളുത്തുള്ളി കാണാൻ വയ്യേ, വെളുത്തുള്ളി ഇപ്പം ഞാൻ കാണിച്ചു തരാം. വെളുത്തുള്ളി അതാണ് നമ്മളുടെ അപ്പോൾ നമുക്ക് സവാള ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട് ഞാൻ എന്തേ ഇതിനെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇത് കട്ടിംഗ് ബോർഡ് വെച്ച് അരിഞ്ഞാൽ നല്ല ഇതായിട്ട് വരും. ഞാൻ ഇങ്ങനെ ഒന്ന് അരിയാണ്, കട്ടിംഗ് ബോർഡ് വെച്ചൊന്നും അരിയുന്നില്ല, ഇപ്പം ഇങ്ങനെ അരിഞ്ഞ് കാണിക്കാമെന്നാണ് കരുതുന്നത്. നമുക്ക് പിന്നെ നമ്മുടെ സ്നാക്സ് ഉണ്ടാക്കാം. ഉരുളക്കിഴങ്ങ് ഉടച്ച് വെച്ച്, സവാള ഒരെണ്ണം അരിഞ്ഞ് വെച്ച്, രണ്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ച്, വെളുത്തുള്ളി ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചു, ഇഞ്ചി അരിഞ്ഞ് വെച്ചു, കൊച്ചുകൃഷ്ണ ഇഞ്ചി അരിഞ്ഞു. ഇനി നമുക്ക് വെളിച്ചെണ്ണ അഴിച്ച് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം, അപ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വാ, നമുക്ക് ചെയ്തു തുടങ്ങാം. ഒന്നുമില്ല, നിനക്കൊന്നുമില്ല എന്ന് പറഞ്ഞ പോലൊരു സ്നാക്സ്. ഇദ്ദേഹം ഒരു പാത്രം വെച്ചു, പാത്രം ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കുറച്ച് പാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, സവാള കുഞ്ഞായിട്ട് അരിഞ്ഞത് അതിലോട്ട് ഇട്ട് കൊടുത്തു, ഒരു സവാളയുള്ളേ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കുഞ്ഞായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു, രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് നമുക്ക് അതിനൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്തൊന്നും വരണ്ട, പരലുപ്പ് വറുത്ത് പൊടിച്ച് ഫരണിയിലിട്ട് വെച്ചിട്ടുണ്ട്, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിങ്ങോട്ട് ഇട്ട് കൊടുത്തു, നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇനി നമുക്കൊന്ന് വഴറ്റാം, ഇനി ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ടതേ നന്നായിട്ട് മൂത്ത് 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 വന്നു. ഞാൻ എല്ലാ പാചകവും ചെയ്യുമായിരുന്നു കേട്ടോ, ഇത് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇപ്പം ഈ വാടക വീടുകളായതുകൊണ്ടാണ് എനിക്ക് പറ്റാത്തത്. ദേക്കു, നമ്മുടെ ഉരുളക്കിഴങ്ങ് അതിലോട്ടിട്ട് യോജിപ്പിച്ച് ഒരു അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മുളക് പൊടി, രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ പെരിഞ്ചീരകം, കാൽ സ്പൂൺ കായം, ഉപ്പ്, ഇത്രയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി. ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. കടലമാവ് ഒരു രണ്ട് മൂന്ന് സ്പൂണും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കയ്യിൽ ചൂടുവെള്ളം തൊട്ടിട്ട് ഇങ്ങനെ ശക്കലം അത്ര തൊട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്, കറിവേപ്പിലയും മല്ലിയില ഉണ്ടെങ്കിൽ അതിടാം. ഇതിലെന്തുകൊണ്ടും ചേർക്കാം. മുട്ട, കുരുമുളക്, ഉപ്പ് ഇട്ട് വെച്ചിരിക്കുകയാണ്, ബ്രെഡ് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു മുട്ടയാണ് എടുത്തത്. അതായത് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം, പരത്തിയെടുത്തിട്ട് ഇതിനെ ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് വെളിച്ചെണ്ണ തന്നെ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ബ്രെഡിൽ മുക്കി, മുട്ടയിൽ ആദ്യം മുക്കി പിന്നെ ബ്രെഡിൽ മുക്കി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ബ്രെഡ് പൊടിയാണേ, മുട്ട ഒരു മുട്ട എടുത്തിട്ടുള്ളൂ, രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങും ഒരു സവാളയും. അതെ, നമ്മുടെ സ്പെഷ്യൽ സ്നാക്സ് ഇതാണ്. അപ്പോൾ കഴിച്ചു നോക്കാം.
ചൂടാണ്. സൂപ്പർ ചൂടുള്ള കിഴങ്ങായിട്ട കട്ട്ലറ്റിൻ്റെ രുചിയൊക്കെ ഉണ്ട്, പക്ഷെ കട്ട്ലറ്റ് അല്ല. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. ചട്നി വേണമായിരുന്നു. ടെസ്റ്റ് ഡോസാണ്. വെറും ചായയും, വെറും ചായ അഥവാ ബ്ലാക്ക് ടീ. അപ്പോൾ കഴിച്ചിട്ട് വരാം. ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എല്ലാവരുടെയും ഒരുപാട് സ്നേഹം, ഒത്തിരി ഇഷ്ടം. ദിജ.